അമ്മേ, അങ്ങ് എന്നോടിപ്പോൾ പറയുന്നു ഞാൻ അങ്ങയുടെ പുത്രനാണെന്ന്. എന്നാൽ ഇത്രയും കാലം എവിടെയായിരുന്നു അങ്ങ്? ഞാൻ സൂര്യപുത്രൻ എന്ന് വിളിക്കപ്പെട്ടപ്പോഴും, ഞാൻ അപമാനിക്കപ്പെട്ടപ്പോഴും, എൻ്റെ ആത്മാഭിമാനം തകർന്നപ്പോഴും എവിടെയായിരുന്നു അങ്ങയുടെ ഈ വാത്സല്യം? അർജുനന് വേണ്ടി, പാണ്ഡവർക്ക് വേണ്ടി അങ്ങനെ ഉപേക്ഷിച്ചു. എൻ്റെ ജീവിതം മുഴുവൻ ദുര്യോധനന്റെ കരുണയിലായിരുന്നു. അവൻ എനിക്ക് സിംഹാസനം തന്നു, എന്നെ അംഗീകരിച്ചു, എൻ്റെ കഴിവുകളെ ബഹുമാനിച്ചു. ലോകം മുഴുവൻ എന്നെ സൂര്യപുത്രൻ എന്ന് വിളിച്ചപ്പോൾ അവൻ എന്നെ മിത്രമെന്ന് വിളിച്ചു. ഇന്ന് ഈ യുദ്ധഭൂമിയിൽ അങ്ങ് പറയുന്നു ഞാൻ ധർമ്മത്തിൻ്റെ പക്ഷത്ത് നിൽക്കണമെന്ന്. എൻ്റെ ധർമ്മം ദുര്യോധനനോടുള്ള കടപ്പാടാണ്. അവൻ ഹൃദയത്തിൽ നിന്ന് എൻ്റെ സഹോദരനാണ്. അവൻ്റെ വിജയം എൻ്റെ വിജയം കൂടിയാണ്. അങ്ങയുടെ ഈ വാക്കുകൾ എനിക്ക് ദുഃഖം മാത്രം നൽകുന്നു അമ്മേ. എൻ്റെ കണ്ണീര് കാണാതെ അങ്ങ് എൻ്റെ കണ്ണീര് കൊണ്ടൊരു തീരമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. അങ്ങെന്നെ ഉപേക്ഷിച്ചതുപോലെ ഞാനിപ്പോൾ ദുര്യോധനനെ ഉപേക്ഷിക്കില്ല. ഞാൻ ദുര്യോധനന് കൊടുത്ത വാക്ക് ഒരിക്കലും ലംഘിക്കില്ല. എൻ്റെ വാക്കിനാണ് എൻ്റെ ജീവിതത്തെക്കാൾ വില. എൻ്റെ ജീവിതം ദുര്യോധനന്റെ കാൽക്കൽ ഞാൻ സമർപ്പിക്കുന്നു. അങ്ങയുടെ പുത്രൻ എന്ന നിലയിൽ അർജുനനെ ഞാൻ നേരിടില്ലെന്ന് അങ്ങേക്ക് ഞാൻ വാക്ക് നൽകുന്നു. പക്ഷെ എൻ്റെ വിധിയിൽ അർജുനന്റെ കൈകളാൽ മരിക്കാനാണ് എൻ്റെ ഭാഗ്യമെങ്കിൽ അതെൻ്റെ സന്തോഷമാണ്. ഞാൻ അങ്ങയുടെ പുത്രനാണ്, അങ്ങൻ്റെ അമ്മയാണ്. അങ്ങനെ പ്രസവിച്ചു, പക്ഷേ എന്നെ വളർത്തിയത് ദുര്യോധനന്റെ സ്നേഹമാണ്. ഇപ്പോൾ എൻ്റെ ഹൃദയത്തിൽ 2 ധർമ്മങ്ങളുണ്ട്. ഒന്ന് ദുര്യോധനനോടുള്ള എൻ്റെ സ്നേഹം, മറ്റൊന്ന് അങ്ങയോടുള്ള കടപ്പാട്. ഞാൻ ദുര്യോധനനുമായി ചേർന്ന് നിൽക്കുന്നു അമ്മേ. ഞാൻ എൻ്റെ വാക്ക് പാലിക്കും. എന്നെ എൻ്റെ വഴിക്ക് പോകാൻ അനുവദിക്കൂ. ഇതെൻ്റെ കർമ്മമാണ്, എൻ്റെ വിധി. ഞാൻ ഈ യുദ്ധത്തിൽ മരിക്കും, പക്ഷേ ഒരു ഭീരുവിൻ്റെ മരണമല്ല മരിക്കുന്നത്. ഞാൻ ധീരനായ ഒരു യോദ്ധാവിൻ്റെ മരണമാണ് മരിക്കുന്നത്. ഞാൻ എൻ്റെ കർമ്മം പാലിക്കും. ഞാൻ സൂര്യപുത്രനായി ജനിച്ചവനാണ്. ഞാൻ രാജകുമാരനല്ല, പക്ഷേ ഞാൻ യോദ്ധാവാണ്. എൻ്റെ മരണം ഒരു വീരൻ്റെ മരണമായിരിക്കും. ഒരു വീരനായി ജനിച്ചു, ഒരു വീരനായി തന്നെ മരിക്കും.